ഗൈസ്, മണിക്കിനാവിൻ കൊതുമ്പുവെള്ളം എന്ന് പറഞ്ഞ് ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയാമോ? ഒരു കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഇവിടെ കൊറിയർ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അക്കരയിൽ വീടുകളിലോ കടകളിലെയാണ് കേട്ടോ ഞങ്ങൾക്കുള്ള കൊറിയർ ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ എന്താണ്ട് ഈ കാണുന്നത് ഞങ്ങളുടെ പപ്പായുടെ ചീനവലയാണ്. അങ്ങനെ വള്ളം തുടങ്ങിയതാ കരയോടടുക്കാറായിരിക്കുന്നു. ഞാൻ ഇവിടെയാണ് കേട്ടോ എൻ്റെ വള്ളമൊക്കെ പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ വള്ളമൊക്കെ പാർക്ക് ചെയ്ത് ഞാൻ റോഡിലേക്ക് ഇറങ്ങി നടന്നു കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ കടയിലെത്തി ആൻറ്റിയുടെ കയ്യിൽ നിന്ന് കൊറിയർ വാങ്ങിച്ചു. ഈ കൊറിയറിൻ്റെ അൺബോക്സിംഗ് ആയിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത്. കാണാത്തവരൊന്ന് പോയി കാണണേ. ഓക്കെ, ബൈ.